അതൊക്കെ ലൈവ് ഇടുക രേഷ്മ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 18 ദിവസത്തെ പഠനം അല്ലെ, 7 ദിവസം കംപ്ലീറ്റ് ചെയ്തു അല്ലെ. 8ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോ കഴിഞ്ഞ അധ്യായത്തില് എന്തൊക്കെയാ പഠിച്ചത്? ആരൊക്കെയാണ് സുകൃതികളായിട്ടുള്ളവര്? 4 കൂട്ടരുണ്ട് അല്ലെ സുകൃതികളായിട്ടുള്ളവര്. ആരൊക്കെയാ? ദുഃഖിതണ്ട്. ആ ധനവംശി, ജിജ്ഞാസു, പരമ സത്യത്തെ അന്വേഷിക്കുന്നതാണ്. അതെ അതെ, ജ്ഞാനി, അങ്ങനെയുള്ള അവര്. അപ്പൊ ഭഗവാനെ എല്ലാത്തിലും കാണാൻ പറ്റും അല്ലെ. ഈ പ്രപഞ്ച വസ്തുക്കളിലെല്ലാം ഭഗവാൻ ഉണ്ട്. ജലത്തിന്റെ രസം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, വേദത്തിലെ ഓങ്കാരം, ആകാശത്തിലെ ശബ്ദം അല്ലെ, മനുഷ്യരുടെ പൗരുഷം, തേജസ്വികളുടെ തേജസ് എല്ലാമേ ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ ആശ്രയിച്ചാല് നമുക്ക് മായയെ ഒക്കെ അതിജീവിക്കാം എന്നൊക്കെ കണ്ടു. അപ്പോ ഈ അധ്യായത്തിൽ നമ്മൾ എന്താ കാണാം? ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് നമ്മുടെ ഈ ജീവൻ ഉണ്ടല്ലോ, ആ ജീവന്റെ ഗതി എന്ത് എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ അചഞ്ചല ഭക്തിയോടെ ജീവിതകാലം മുഴുവനും സാധന ചെയ്തിട്ട് ഒരാള്, വിശേഷിച്ചും ഈ മരണവേളയില് ഭഗവാനെ സ്മരിക്കുക വഴി ഈ ഭൗതിക ലോകങ്ങൾക്കൊക്കെ അപ്പുറമുള്ള ആ ഭഗവാന്റെ പരമധാമത്തിലെത്തും എന്ന് ഭഗവാൻ ഇവിടെ വിവരിക്കുന്നുണ്ട്. കൃഷ്ണലോകമുണ്ട് അല്ലെ, അവിടെ എത്തും. അപ്പോ ഒരു ചോദ്യം എല്ലാവരോടും ചോദിക്കട്ടെ. ഓരോ ജീവിയും ഒരു പരീക്ഷ അഭിമുഖീകരിച്ചേ പറ്റുള്ളൂ അല്ലെ. ഏതാണ് ആ പരീക്ഷ? ആർക്കും അതിന്ന് ഒഴിവാവാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. അതെ, മൃത്യു എന്നാണ് ആ പരീക്ഷയുടെ പേര്. അപ്പൊ ജീവന് മരണമില്ല, നമ്മൾ പഠിച്ചു. ആത്മാവിനെ നശിപ്പിക്കാൻ ഒരിക്കലും സാധിക്കില്ല. മൃത്യു എന്ന് പറയണത് ആത്മാവിന്റെ ഒരു ടെമ്പററി ഹാൾട്ടാണ്. ജന്മ, മൃത്യു, ജര, വ്യാധി ഇതിൽ നിന്നൊന്നും നമുക്ക് മുക്തിയില്ല അല്ലെ. മരണം അതൊക്കെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോ നമ്മള് എങ്ങനെ ഭഗവാനിലേക്ക് ചേരാം? അങ്ങനെ വരുമ്പോ എന്താ ഉണ്ടാവുക എന്നറിയോ? മരണഭയമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിലും കൃഷ്ണഭക്തർക്ക് മരണഭയം ഉണ്ടാവില്ല. എന്താ കാരണം? അവര് ഈ മരണം ഉണ്ടല്ലോ അതൊരു മഹോത്സവമാക്കാൻ അവര് പഠിക്കും. ഭഗവത്ഗീത അതാ പറഞ്ഞു തരുന്നേ നമുക്ക്. ലിവിങ്ങിന് മാത്രല്ല ഭഗവത്ഗീത, മരിക്കാനും കൂടിയുള്ള ഒരു ശാസ്ത്രമാണ് ഭഗവത്ഗീത. എങ്ങനെ ഈ മരണം ഓസ്പീഷ്യസ് ആക്കാം എന്ന് ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. അപ്പോ ഭഗവാനുമായിട്ടുള്ള ആ ഒരു മീറ്റിങ്ങിനാണ് നമ്മൾ പോകുന്നത്. മരണത്തോടു കൂടി നമ്മുടെ ആത്മാവ് ഭഗവാനെ മീറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്? ഭയക്കേണ്ടതുണ്ടോ? സങ്കടപ്പെടേണ്ടതുണ്ടോ? അല്ലേ? അപ്പോ നമ്മൾക്ക് നമ്മുടെ മരണം പോലും മംഗളകരമാക്കാൻ സാധിക്കും. അപ്പോ ഭഗവാൻ എന്താ പറയണേ നമുക്ക് നോക്കാം. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ
ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കാൻ യോഗ്യനാകുന്നു. ഭഗവാൻ പറഞ്ഞത് പരമപദപ്രാപ്തി എന്ന് പറഞ്ഞ, പരമപദം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, ഭഗവാന്റെ ആ അടുത്തേക്ക് എത്താ അല്ലെ, ഭഗവത് പ്രാപ്തി തന്നെയാണ് പരമപദ പ്രാപ്തി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച കിം തദ്ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തമധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഫലോദ്ദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അപ്പൊ അർജുനന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. ഒരു ചോദ്യ പരമ്പരയോടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. 8 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് 2 ശ്ലോകങ്ങളിലായിട്ട്. അപ്പൊ ഇവിടെ ഒന്നാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുകയാണ്, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്താണ്? ഫലോദ്ദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? പിന്നെയോ ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? ഇത്രയും ചോദ്യങ്ങള് ഈ ഒരു ശ്ലോകത്തിലൂടെ അർജുനൻ ഭഗവാനോട് ചോദിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിലും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. 2. ആധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ മധു എന്നുള്ള അസുരനെ കൊന്നപ്പോഴാ ഭഗവാന് മധുസൂദനൻ എന്ന് പേര് കിട്ടിയത്. വീണ്ടും ചോദ്യങ്ങള് എന്താണ്? യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തില് അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? 3 ചോദ്യങ്ങൾ ഇവിടെ. അങ്ങനെ ടോട്ടൽ 8 ചോദ്യങ്ങള് അർജുനൻ ഇവിടെ ഉന്നയിച്ചിരിക്കുകയാണ്. നോക്കാം. മൂന്നാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അതിന് മറുപടി നൽകി തുടങ്ങും. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംജ്ഞിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. എന്താണ് ബ്രഹ്മം എന്നുള്ളതിന്റെ മറുപടി ഭഗവാൻ ദാ പറയണു. അവിനാശി, നാശമില്ല. ആത്മാവിന് ഒരിക്കലും നാശമില്ല എന്ന് പറഞ്ഞു. ശസ്ത്രം കൊണ്ട് മുറിക്കാനോ അല്ലെ തീ കൊണ്ട് കത്തിക്കാൻ ഒന്നിനും പറ്റില്ല. എങ്ങനെയും ആത്മാവിനെ നശിപ്പിക്കാൻ പറ്റില്ല. ആത്മാവിന്റെ വലിപ്പം എത്രയാണെന്നാ പറഞ്ഞ്? ഒരു മുടിനാരിഴയുടെ അതെ, കേശാഗ്രത്തിന്റെ 10,000-ൽ 1 അംശമാണ്. അത്രയും വലിപ്പമേ ആത്മാവിനുള്ളൂ. പക്ഷെ അത് ആ ഒരു സ്ഫുലിംഗമാണ്, ഭഗവത് അംശമാണ്. അതുകൊണ്ട് തന്നെ അത് അതീന്ദ്രിയനാണ് അല്ലെ. ഭഗവാന്റെ ആ അതീന്ദ്രിയത്വം നമ്മുടെ ആത്മാവിനും അത് നാശമില്ലാത്തതാണ്. അപ്പോ അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ഒരു ആൻസർ കിട്ടിയല്ലേ. ഇപ്പൊ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, അതിനെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. ബ്രഹ്മം അത് ഭഗവത് അംശമാണ് അല്ലെ. അതാണ് അതിന്റെ ശാശ്വത പ്രകൃതി. അതീന്ദ്രിയമാണ് അത് അല്ലെ. അത് ഭൗതികമല്ല. ബ്രഹ്മം ആധ്യാത്മികമാണ്. ശാശ്വത പ്രകൃതി അതിനാണ്. അതിന് നാശമില്ല. അത് ശാശ്വതനാണ്. അതാണ് അധ്യാത്മം എന്ന്. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. നമ്മൾക്കൊക്കെ ഒരു ശരീരം കിട്ടിയിട്ടുണ്ട്. അതിപ്പോ മനുഷ്യനായാലും മൃഗങ്ങളായാലും ഒക്കെ. വെറുതെ ചുമ്മാ ഇങ്ങനെ കിടന്നാൽ മതിയോ? നമുക്ക് പോരാ അല്ലെ. ഇപ്പൊ ഭൗതിക ശരീരത്തിന് വികാസം വേണം. അപ്പൊ അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനെയാണ് കാമ്യ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ എന്നൊരു വാക്കും നമ്മൾ മുമ്പ് കേട്ടു അല്ലെ. അത് തന്നെ കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞ. അപ്പൊ 3 ആൻസർ ഇവിടെയായി അല്ലെ. ഇപ്പൊ ബ്രഹ്മം, അക്ഷരം, അക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കുന്നത്, അക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്. നാശമില്ലാത്ത ജീവാത്മാവ്, പരമമായ നിരപേക്ഷ തത്വത്തിന്, അതിനെ ബ്രഹ്മം എന്ന് പറയണത്. പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അങ്ങനെയും ഭാഗവതത്തിലും പറയുന്നുണ്ട്. ഇതിനു പുറമെ ജീവൻ എന്ന
വ്യക്തിഗത ആത്മാവും ബ്രഹ്മമെന്ന് തന്നെയാ വിളിക്കുന്നത് വ്യക്തിഗത ആത്മാവിനെയും. അപ്പോ വൈദിക നിഘണ്ടു അനുസരിച്ചിട്ട് മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കൊക്കെയും ആത്മാവ് എന്ന പേര് അനുയോജ്യമാണ് എന്നാ. അർജുനൻ ഇവിടെ പുരുഷോത്തമ എന്ന് ഭഗവാനെ വിളിച്ചു. തന്റെ ചോദ്യങ്ങൾക്കൊക്കെ ശരിയായിട്ട് ഉത്തരം നൽകാൻ പരമാധികാരിയായിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ് എന്നാ ഇവിടെ വ്യഞ്ചിപ്പിക്കണത്. പ്രയാണകാലേ എന്നൊരു വാക്ക് നമ്മൾ 2-ാം ശ്ലോകത്തില് അത് പ്രധാനാണ്. ഈ ജീവിതത്തില് ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ പരീക്ഷിക്കപ്പെടുന്നത് എപ്പോഴാ? മരണവേളയിലാ അതൊക്കെയും പരീക്ഷിക്കപ്പെടുന്നത്, അല്ലെ? അതുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെ? ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാ നമുക്ക് മരണവേളയില് ശ്രേയസ്കരമായ ഗതി കിട്ടുള്ളൂ. ഒരു ഉദാഹരണമായിട്ട് ഒരു കഥ പറയട്ടെ. പരമഭക്തനായിട്ടുള്ള ഒരു കുലശേഖര മഹാരാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് പ്രാർത്ഥിക്കണത് എന്താണെന്നോ? നമ്മളെ പോലെയല്ല, അദ്ദേഹം വേറെ തരത്തിലാ പ്രാർത്ഥിക്കണത്. അദ്ദേഹം പറയാണ്, ഹേ ഭഗവൻ, എനിക്കിപ്പോള് നല്ല ആരോഗ്യമുണ്ട്, പിന്നെ മഹാരാജാവാണ്, എല്ലാ സമൃദ്ധിയുണ്ട്, അല്ലെ? പക്ഷെ പറയാണ്, എനിക്ക് ഉടനെ മരിക്കുന്നതാണ് ഉത്തമം എന്ന് പ്രാർത്ഥിക്കുക. എന്താ കാരണം? അങ്ങനെ വന്നാല് എന്റെ മനസ്സാകുന്ന ഹംസത്തിന് അവിടുത്തെ പാദപങ്കജങ്ങളിലേക്ക് വഴി തേടാം. ഒരു ജലപക്ഷിയാണ് ഹംസം, അല്ലെ? അതിന് താമരപ്പൂക്കളിൽ രമിക്കാനാ താല്പര്യം ഉണ്ടാവുക. അപ്പൊ ഭഗവാന്റെ പാദമാകുന്ന താമരപ്പൂക്കളില് സ്വാസ്ഥ്യവും ആരോഗ്യവും ഇല്ലാണ്ടായാല് ഭഗവാനെ സ്മരിക്കാൻ ചിലപ്പോ കഴിഞ്ഞില്ലെങ്കിലോ, മരണം അടുത്ത നേരം വ്യാധികളൊക്കെ വരും, അല്ലെ? ഓരോ അസുഖങ്ങളൊക്കെ, വേദനകളൊക്കെ വന്നു കഴിഞ്ഞാല് പിന്നെ ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചില്ലെങ്കിലോ. അതുകൊണ്ട് രാജാവ് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ഇപ്പൊ പൂർണ്ണ ആരോഗ്യമുണ്ട്, ഇപ്പോഴേ ഞാൻ മരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ മരണസമയം എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പൊ നമ്മൾ വീടിനെ കുറിച്ച്, നമ്മളൊക്കെ വീടിനോട് വളരെ അറ്റാച്ച്ഡാ, അല്ലെ? അപ്പൊ നമ്മൾ വീടിനെ കുറിച്ച് ചിന്തിക്കുക എന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് വീണ്ടും ഈ വീട്ടിൽ തന്നെ ജനിക്കേണ്ടതായിട്ട് വരും. മനുഷ്യനായി തന്നെ ആവണമെന്നില്ല, പട്ടിയോ പാറ്റയോ എന്തുമായിട്ട് വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ വന്ന് ജനിക്കാം. അപ്പോ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിപ്പിക്കാൻ നമ്മൾ ശീലിക്കണം. ഈ ജീവിതകാലം മുഴുവനുള്ള പരിശീലനം കൊണ്ടേ മരണവേളയിൽ ഭഗവത് സ്മരണ ഉണ്ടാവുള്ളൂ. അതല്ലാതെ മരിക്കാൻ കിടക്കുമ്പോ മാത്രമായിട്ട് ഭഗവാനെ സ്മരിക്കാന്ന് വിചാരിച്ചാല് അത് നടക്കില്ല. ഇപ്പൊ പുരാണങ്ങൾ എന്താ പറയണേ അറിയോ? ഈ ഭഗവാൻ, നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം ഇതൊന്നും പുതിയതല്ല. ഭഗവാൻ ഒരു പുതിയ ആളല്ല. നമുക്ക് ആദ്യമേ അറിയാം, നമ്മുടെ ഈ യാത്ര തുടങ്ങിയിട്ട് അനേകം ജന്മങ്ങൾ എടുത്തതിന് ശേഷമാണ് നമ്മളിപ്പോ ഒരു മനുഷ്യ ശരീരത്തിൽ ഇരിക്കണത്. അപ്പോ ഇടയ്ക്ക് വെച്ച് നമ്മള് ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം മറന്നുപോയിരിക്കണു. അങ്ങനെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ ഇങ്ങനെ തുടരേണ്ടി വരുന്നത്. അപ്പോ നമുക്ക് ആ ഓർമ്മയൊക്കെ ഒന്ന് പുതുക്കിയെടുക്കണ്ടേ? ഭഗവാനും നമ്മളുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം ഒന്ന് പുതുക്കിയെടുക്ക, റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. അതെങ്ങനെയാ പറ്റുക? അതിനാ നമ്മളോട് പറഞ്ഞത് മന്ത്രം ജപിക്കണം, അല്ലേ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അത് പരിശീലിച്ചുകൊണ്ട് അങ്ങനെ നാമം ജപിക്കുമ്പോ എന്താ? ചെവി, നാവ്, മനസ്സ് മൂന്നും എൻഗേജ്ഡ് ആവും മന്ത്രജപം കൊണ്ട്. ഇപ്പൊ ശ്രവണം, കീർത്തനം, സ്മരണം എല്ലാം അവിടെ നടന്നു. ഭക്തി സാധനകളാണ്, അല്ലെ? നമുക്കറിയാം നവധാ ഭക്തി സാധന. ആ 9 ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു 2-3 എങ്കിലും നമ്മള് പ്രാക്ടീസ് ചെയ്യണം. അപ്പോ അങ്ങനെ ചെയ്യണം. ഭഗവാൻ 6-ാം അധ്യായത്തിൽ പറഞ്ഞു തന്നു അഷ്ടാംഗ യോഗ. അതൊരു ഡിഫിക്കൽട്ട് പ്രോസസ്സ് തന്നെയാണെന്നും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എളുപ്പവഴി നമുക്ക് പറഞ്ഞു തന്നു, അല്ലെ? ഭക്തിയോഗം, അതാണ് എളുപ്പമാർഗം. തുടരെ മന്ത്രജപം, അല്ലെ? കോൺസ്റ്റന്റ്ലി ചാൻഡ് ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ ഓർക്കാൻ സാധിക്കും നാമം ജപിക്കുമ്പോഴ്. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, വ്യക്തിത്വം എല്ലാം ഒന്നാണ്. ഇപ്പൊ ഭൗതികതയിൽ നോക്കുമ്പോ ഒബ്ജക്റ്റ് വേറെ, പേര് വേറെ ആയിരിക്കും. ഇപ്പൊ നമ്മള് ഉദാഹരണത്തിന് വെള്ളം എന്ന് പറയുന്നത് വേറെയാണ്, വെള്ളം വേറെയാണ്, അല്ലെ? വെള്ളം എന്ന് പറഞ്ഞാൽ ദാഹം മാറില്ല. പക്ഷെ കൃഷ്ണൻ എന്നുള്ള കൃഷ്ണന്റെ നാമം മന്ത്രിക്കുമ്പോഴോ നാവില് ഭഗവാൻ ഇങ്ങനെ വിളയാടുക ചെയ്യണത്. ഇപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞ സ്പിരിച്വൽ ആണ്, അല്ലെ? നമ്മളെ പോലെയല്ല, ഭൗതികനല്ല. ഇപ്പൊ 14 ലോകങ്ങളുണ്ട്. ആ ലോകങ്ങളില് എവിടെയും
ദുഃഖമുണ്ട്, ജനിമൃതികളുണ്ട്. അപ്പോ പക്ഷേ ഭഗവത് ധാമത്തിൽ എത്തിയാലോ നമുക്ക് പിന്നെ ജനിക്കണ്ട, പിന്നെ മരണമില്ല അല്ലെ, ജനിച്ചാലേ ഉള്ളൂ മരണം. ഇപ്പോ ഈ എല്ലാത്തിന്റെയും ഉത്തരം ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. അടുത്ത ശ്ലോകത്തില് ഇനിയുള്ളതിന്റെ ഉത്തരം കൂടെ വരുന്നുണ്ട്. 4-ാമത്തെ ശ്ലോകം. ആധിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാധിദൈവതം ആധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വരാ. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. എന്താണ് അധിഭൂതം എന്ന് പറഞ്ഞാല്? മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി. ഈ പ്രകൃതിക്ക് എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ, ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്. അതിനെയാണ് അധിഭൂതം എന്ന് പറയുന്നത്. പിന്നെ സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും എല്ലാം ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ വിശ്വരൂപമുണ്ട്, അതാണ് അധിദൈവം എന്ന് പറയുന്നത്. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ കൃഷ്ണൻ അധിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ ഇതിൽ എത്ര ചോദ്യത്തിന്റെ ഉത്തരം വന്നു അല്ലേ? അധിഭൂതം, അധിദൈവം, അധിയജ്ഞം. 3 ഉത്തരം ഇവിടെ വന്നു. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാല് ഒരിക്കലും നശിക്കാത്തത്, അക്ഷരമായത് അല്ലേ, ആത്മാവ്. അധ്യാത്മം എന്ന് പറഞ്ഞാൽ ജീവാത്മാവിന്റെ സ്വഭാവമാണ്, അത് അതീന്ദ്രിയനാണ് അല്ലെ ജീവാത്മാവ്, അതാണ്. ഇപ്പോ കർമ്മം എന്ന് പറഞ്ഞാല് ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവൃത്തി, അതാണ് കർമ്മം. അധിഭൂതം എന്ന് പറഞ്ഞാലോ ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൗതിക പ്രപഞ്ചം. അധിദൈവം എന്ന് പറഞ്ഞാ ഈ വിരാട് പുരുഷൻ, ഈ വിശ്വം പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന അവിശ്വാത്മകമായ ഭഗവത് രൂപമാണ്. അധിയജ്ഞം എന്ന് പറഞ്ഞാലോ പരമാത്മരൂപേണ ഓരോ ശരീരത്തിനു ഉള്ളിലും കുടികൊള്ളുന്ന ഭഗവാൻ. ഹരേ കൃഷ്ണ. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്തി അത്ര സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. അപ്പോ മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഭഗവാന്റെ ഭാവത്തിനെ ഉടൻ പ്രാപിക്കാൻ സാധിക്കുക, ഭഗവത് പ്രാപ്തി ഉണ്ടാവുക. പരമപദ പ്രാപ്തിയെ കുറിച്ച് പറയുന്ന അധ്യായം അല്ലെ, ഭഗവാനെ എങ്ങനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞു തരികയാണ്. ഹരേ കൃഷ്ണ. ഇവിടുത്തെ പിക്ചർ നോക്കൂ, ഇത് ഭീഷ്മ പിതാമഹനാണ്. ഭീഷ്മ പിതാമഹൻ യുദ്ധ കളത്തിൽ നമുക്കറിയാം ശരശയ്യയില് കിടക്കുന്നത്. എല്ലാവർക്കും മഹാഭാരത കഥയൊക്കെ അറിയുന്നതാ, വിവരിക്കുന്നില്ല. അപ്പോ ഉത്തരായണം കാത്ത് അല്ലെ, അദ്ദേഹത്തിന് സ്വച്ഛന്ത മൃത്യുവാണ്. അദ്ദേഹം വിചാരിക്കുമ്പോഴേ അദ്ദേഹത്തിന് മൃത്യു വരുള്ളൂ. അങ്ങനെ അദ്ദേഹം ഭഗവാനെ കാത്താ കിടന്നത്. അല്ലാണ്ട് അദ്ദേഹം മഹാത്മാവാണ്, എല്ലാ അറിവുമുള്ള ആളാണ് അല്ലെ ഭീഷ്മ പിതാമഹൻ. അദ്ദേഹത്തിന് ഭഗവാനെ കാണണം, മുമ്പിൽ കണ്ടുകൊണ്ട് ദേഹം വെടിയണം, അതിനാ കാത്തു കിടന്നത്. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞു. യുധിഷ്ഠിരൻ രാജാവാക്കി യുധിഷ്ഠിരനെ. അങ്ങനെ അതിനുശേഷം പാണ്ഡവരും പിന്നെ ഭഗവാനും പിന്നെ മറ്റു രാജാക്കന്മാരും ബന്ധുക്കളും എല്ലാവരും തന്നെ ഭീഷ്മ പിതാമഹന്റെ ചുറ്റും വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു മരണം ആർക്കും കിട്ടില്ല അല്ലെ. നമ്മളൊക്കെ ലൗകികരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ എല്ലാരും ചോദിക്കും, മക്കളൊക്കെ അടുത്തുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കും, മരുമക്കളൊക്കെ വന്നോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഭീഷ്മ പിതാമഹന് ആരൊക്കെയായിരുന്നു മരണവേളയിൽ അടുത്തുണ്ടായിരുന്നത് അല്ലെ? ആ ഒരു ഭാഗ്യം ആർക്കാ ഉണ്ടാവുക? അപ്പോ ഭഗവാനെ കണ്ടുകൊണ്ട് അദ്ദേഹം ദേഹം ത്യജിക്കുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന് പരമപദ പ്രാപ്തി ലഭിച്ചിട്ടുണ്ട്, ഉറപ്പാണ്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. അപ്പൊ ഭഗവാൻ അല്ലെ പ്യുവറാണ് ഭഗവാൻ അല്ലെ. അതുപോലെ കൃഷ്ണാവബോധത്തിലുള്ള നമ്മള് അങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാല് എപ്പോഴും ഭഗവത് സ്മരണ വേണം കേട്ടോ. അപ്പോ നമ്മളും പാവനരാവും, നമ്മളും പ്യുവറാവും.
അപ്പോ സ്മരണ എന്നുള്ള വാക്കാണ് ഇവിടെ സുപ്രധാനമായിട്ടുള്ളത്. എപ്പോഴാ സ്മരണ വേണ്ടത്? അന്ത്യകാലേ അല്ലെ, അന്തകാലേ സ്മരണ വേണം ഭഗവാനെ കുറിച്ച്. അന്ത്യകാലത്ത് മാത്രമായിട്ട് സ്മരണ കിട്ടില്ല, ജീവിതത്തിലുടനീളം അതിനുള്ള ഒരു പരിശീലനം ചെയ്യണം. എന്നാ മാത്രാണ് മരണവേളയില് ഭഗവാനെ സ്മരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോ ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ എന്താ പറയണേ? കൃഷ്ണാവബോധത്തോടെ ഇരിക്കണമല്ലേ? സതതം കീർത്തയന്തോ മാം, എപ്പോഴും ഭഗവാനെ കീർത്തിക്കണം, എപ്പോഴും സ്മരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഈ അന്ത്യവേളയിലെ ഭഗവത് സ്മരണ ഉണ്ടാവുള്ളൂ. ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്തവർക്ക്, പ്യുവർ അല്ല അവര് അല്ലെ, അവർക്ക് പവിത്രതയില്ല, കൃഷ്ണസ്മരണ സാധ്യവുമാവില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതലേ കൃഷ്ണാവബോധം ശീലിക്കണം. നമുക്കറിയാം, പ്രഹ്ലാദിന്റെ കഥ നമ്മൾ കേട്ടു അല്ലെ, ധ്രുവന്റെ കഥ ശ്രീമദ് ഭാഗവതത്തിലെ നല്ല പ്രധാനപ്പെട്ട കഥകളാ. അതൊക്കെ പറയണത് എന്താ? കുട്ടിയായിരിക്കുമ്പോഴേ ഭക്തി ശീലിക്കണം അല്ലെ. അല്ലാതെ നമ്മൾ പറയും അതൊക്കെ പ്രായമായ ഒരു വയസ്സായവർക്കുള്ളതാണ് എന്ന് പറയും. അങ്ങനെയല്ല. നിര്യാണവേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന, അത് ശിക്ഷാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു എഴുതിയതാ. ഇത് ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവുമാണ് ഇവിടെ പിക്ചർ കാണിച്ചിരിക്കുന്നത്. അപ്പോ ചൈതന്യ മഹാപ്രഭു എന്താ പറയണേ? വൃക്ഷത്തിനെ പോലെ സഹനശക്തി ഉണ്ടാവണം എന്നാണ്. അല്ലാണ്ട് ഷോർട്ട് ടെമ്പേർഡ് ആയിട്ട് പെട്ടെന്ന് ക്രോധിതരാവുക അങ്ങനെയൊന്നല്ല വേണ്ടത്. ഈ മരം എങ്ങനെയാ, വൃക്ഷങ്ങൾ എങ്ങനെയാ? അവര് വെയിലോ മഴയോ ഒക്കെ ഏറ്റിട്ട് അവിടെ നിൽക്കും, എന്നാലും സ്വാദിഷ്ടമായ ഫലങ്ങൾ എല്ലാവർക്കും നൽകും അല്ലെ, ഒന്നും പ്രതീക്ഷിക്കാതെ. അതേപോലെ വേണം ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക്. പല വിഘ്നങ്ങളും നേരിട്ടേക്കാം, എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അന്ത്യത്തിൽ എന്താ പ്രയോജനം ഉണ്ടാവുക? അന്ത്യത്തില് ഭഗവത് സ്മരണ ഉണ്ടാവും നമുക്ക്. അപ്പോ നമുക്ക് ഭഗവാനിലേക്ക് ചേരാം, ഭഗവത് പ്രാപ്തി ഉണ്ടാവും. ഹരേ കൃഷ്ണ. 6ാമത്തെ ശ്ലോകം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിത. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. വീണ്ടും പറയാണ് അല്ലെ, മരണവേളയിൽ എന്തിനാണോ ചിന്തിക്കണത് അതേ ഭാവത്തിനെ പ്രാപിക്കും അയാള് എന്നാണ്. പുനർജന്മ നിയമമാണ് ഈ ശ്ലോകം പറഞ്ഞു തരുന്നത്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങള് പറയാണ്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവര് അതീന്ദ്രിയമായിട്ടുള്ള പരമപദം പോകും. മറ്റേതെങ്കിലും സ്മരണയോടെ മരിക്കുന്നവരോ ഭഗവത് പദത്തിൽ എത്തില്ല അല്ലെ. ഒരാൾ ജീവിതകാലം മുഴുവൻ സംഭരിച്ചു പോന്ന വിചാരങ്ങളാണ് മരണനിമിഷങ്ങളിലെ സ്മരണയ്ക്ക് കളമൊരുക്കുക. അപ്പൊ ആ നിലയ്ക്ക് ഈ ജന്മമാണ് അടുത്ത ജന്മത്തിന് വിത്തിടുന്നത്. പറയും ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു നെക്സ്റ്റ് ലൈഫ് എന്നാ. അപ്പൊ ഈ ജന്മം നമ്മൾ സാത്വിക ഭാവത്തോടെ ജീവിക്കുക. അപ്പോഴാണ് അന്ത്യവേളയില് ഭഗവത് സ്മരണ യുദിക്കുള്ളൂ അല്ലേ. അതിന് ഉത്തമമായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെയാണ്. ഡെത്ത് ഈസ് ദ ഫൈനൽ എക്സാം എന്നാ. ഇപ്പൊ ഇപ്പൊ ബോർഡ് എക്സാം 10ൽ എഴുതുന്ന ഒരു കുട്ടി ഇടയ്ക്കിടയ്ക്ക് കുറെ ക്ലാസ് ടെസ്റ്റുകൾ ഒക്കെ ഉണ്ടാവും അല്ലെ. അതുപോലെ നമ്മൾക്കും ഭക്തി ചെയ്യാൻ തുടങ്ങുമ്പോ പലതരത്തിലുള്ള തടസ്സങ്ങള് വിഘ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ വീട്ടുകാരുടെ പ്രശ്നോ അങ്ങനെയൊക്കെ. പക്ഷെ നമ്മൾ ദൃഢനിശ്ചയത്തോടെ മുന്നേറണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഫൈനൽ എക്സാം, മൃത്യു എന്നുള്ള എക്സാം എഴുതാൻ. അതില് നമ്മൾ പാസ്സായാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ വീണ്ടും നമുക്ക് ഈ ക്ലാസ്സിൽ പഠിച്ച് പരീക്ഷ എഴുതണം അല്ലേ. അപ്പൊ അതുപോലെയാണ്. അപ്പൊ ഇതൊരു ചാൻസ് ആണ് നമ്മുടെ.
ആ ചാൻസ് നമ്മൾ മാക്സിമം ഉപയോഗിക്കണം. ഇവിടെ ഒരു കഥയാണ്. ഈ ഭരത ചക്രവർത്തിയുടെ കഥ നിങ്ങൾക്ക് ക്ലാസ്സിൽ മുമ്പ് പറഞ്ഞോ? പറഞ്ഞിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ല മാതാജി. ഈ ക്ലാസ്സിൽ മാന്റെ കാര്യമല്ലയോ മാതാജി? മാനിനെ ഓർത്ത് മരിച്ചത്. അതെ, കേട്ടിട്ടുണ്ട്. ഇപ്പൊ കേട്ടിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞേ. ഈ ക്ലാസ്സിൽ ഇപ്പൊ തുടങ്ങി. ഇതില് പറഞ്ഞില്ല മാതാജി. ഓക്കെ. അതെ, പലർക്കും അറിയണ കാരണം വേണമെന്ന് വിചാരിക്കുക. അല്ല മാതാജി, കേട്ടിട്ടുണ്ട് മാതാജി. അവർക്ക് പുതിയ കേട്ടോണ്ടിരുന്നാ മതി. അതെ. ഹരേ കൃഷ്ണ. പെട്ടെന്ന് പറയാം. അതായത് ഭരത ചക്രവർത്തിയുടെ കഥ. അദ്ദേഹം മഹാഭാഗവതനായിരുന്നു. അദ്ദേഹം പിതാവിനാലെ രാജഭാരമൊക്കെ ഏൽപ്പിച്ചു. അങ്ങനെ വിവാഹമൊക്കെ ചെയ്ത് പിന്നെ 5 പുത്രന്മാരൊക്കെ ഉണ്ടാവുന്നുണ്ട്. പലവിധ യജ്ഞങ്ങളെ കൊണ്ട് ഭഗവാനെ ശ്രദ്ധാപൂർവം ആരാധിച്ചു. പ്രജകളെയോ പുത്രനിർവിശേഷം അദ്ദേഹം പരിപാലിച്ചു. സർവ കർമ്മങ്ങളും കർമ്മഫലങ്ങളും ഒക്കെയും തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ടാ എല്ലാ ചുമതലകളും നിർവഹിക്കണത്. അദ്ദേഹത്തിന്റെ മനസ്സ് ഗംഗാപ്രവാഹം പോലെ ഭഗവാനിലേക്ക് ഇങ്ങനെ ഒഴുകാണ് എപ്പോഴും. അങ്ങനെ ഭഗവത് ആരാധന കൊണ്ടുള്ള ആനന്ദ ലഹരിയില് അദ്ദേഹം ഇങ്ങനെ രാജ്യഭാരവും എല്ലാം ഇങ്ങനെ നടത്തിക്കൊണ്ട് വരികയാണ്. അങ്ങനെ അദ്ദേഹം ഒരു കുറച്ചെത്തിയപ്പോ അദ്ദേഹത്തിന് വിരക്തി വരികയാണ്. അദ്ദേഹം എല്ലാം മക്കളെയും ഒക്കെ ഏൽപ്പിച്ച് രാജ്യമൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം വനത്തിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ പൂജ, തർപ്പണങ്ങള്, ധ്യാനം എല്ലാമായിട്ട് അങ്ങനെ അവിടെ കഴിയാണ്. ഒരു ദിവസം അദ്ദേഹം സമാധിയിൽ നിന്ന് ഉണർന്ന നദീതീരത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴവിടെ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻപേട വെള്ളം കുടിക്കാൻ വരികയാണ്. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിംഹത്തിന്റെ ഭയങ്കര ശബ്ദം കേട്ടിട്ട് ഭയചകിതയായിട്ട് മറുകരയിലേക്ക് ചാടുകയാണ്. ഭയം കൊണ്ടും ക്ഷീണം കൊണ്ടും ഉടനെ അത് പ്രസവിച്ചു. മറുകരയിൽ ചെന്ന് ചാടിയ മാനോ ചത്തും പോയി. ദയാർദ്രനായിട്ടുള്ള ആ ഭരതൻ മാൻകുട്ടിയെ കണ്ടു. എന്താ ചെയ്യാ? എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ വന്ന ആളാ അല്ലേ? ഇനിയിപ്പോ വീണ്ടും അറ്റാച്ച്മെന്റ് വേണോ? പക്ഷെ ഞാനല്ലാതെ മറ്റൊരാളും ഇതിനെ രക്ഷിക്കാൻ ഇവിടെ ഇല്ല. അങ്ങനെ അദ്ദേഹം അതിനെ മാൻകുട്ടിയെ എടുത്ത് ആശ്രമത്തിലേക്ക്, പുലഹാശ്രമം, അവിടേക്ക് കൊണ്ടുവന്നു. അതിനെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. അല്ലേ? പാല് കൊടുക്കണം, അല്ലേ? ശുശ്രൂഷിക്കണം. ക്രമേണ അദ്ദേഹത്തിന്റെ ഭഗവത് ആരാധനയൊക്കെ കുറഞ്ഞു വന്നു. സമയമില്ല. ധ്യാനത്തിൽ ഇരിക്കുമ്പോഴും മാൻകുട്ടിയെ പറ്റിയാണ് ചിന്ത. ഇടയ്ക്കിടെ എഴുന്നേറ്റ് അതിനെ നോക്കും. ഒരു സെക്കൻഡ് പോലും അതിനെ കാണാതിരിക്കാൻ വയ്യ. ഇടയ്ക്ക് അത് ഓടിപ്പോവാനൊക്കെ കുറച്ച് വലുതായപ്പോ തുടങ്ങി. അപ്പോഴോ അങ്ങനെ ഭ്രാന്തനായിട്ട് ഇങ്ങനെ വിലപിക്കും. അയ്യോ, എവിടെ പോയി? സിംഹം പിടിക്കോ എന്നൊക്കെ. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ അത്യാസക്തനായ ആ വേളയിൽ അദ്ദേഹത്തിന് ദേഹവിയോഗം വരികയാണ്. മാനിനെ ചിന്തിച്ച് ദേഹം വിട്ടത് കൊണ്ട് അദ്ദേഹം ഒരു മാനായി തീർന്നു. പക്ഷേ ഭക്തിമാൻ ആയി. കഴിഞ്ഞ ജന്മത്തിലെ സ്മരണ, ഭഗവത് സ്മരണ, കുറെ ഭഗവത് ആരാധനകളൊക്കെ നടത്തിയ വ്യക്തിയായിരുന്നു അല്ലേ അദ്ദേഹം? അപ്പോ അതിന്റെ ഭഗവത് ആരാധനയുടെയൊക്കെ ഫലമായിട്ട് പൂർവ്വസ്മരണ ഉണ്ടായി. അദ്ദേഹം മാന് വീണ്ടും പുലഹാശ്രമത്തിൽ തന്നെ വന്നുകൂടി. സാധാരണ മാനുകളെ പോലെയല്ല, ഏതെങ്കിലും ഉണങ്ങിയ ഇലകളോ ഒക്കെ മാത്രം ഭക്ഷിച്ചിട്ട് മുനിയെ പോലെ കഴിഞ്ഞുകൂടി. അങ്ങനെ അത് കഴിഞ്ഞ് ഇവിടെ കുറച്ച് പിക്ചർ കാണാനുണ്ടായിരുന്നു. ഇവിടെ അദ്ദേഹം മാനിനെ നോക്കുന്നതൊക്കെ ഇവിടെ പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മാനിനെ എടുത്തു കൊണ്ടുവന്നു. അങ്ങനെ മാനിനെ ഒക്കെ വളർത്തി. അങ്ങനെ മാനിനെ ഓർത്ത് മരിക്കണം. അങ്ങനെ അവിടം വരെ എത്തി. മാനായി ജനിച്ചു. പിന്നീട് അദ്ദേഹത്തിന് മറ്റൊരു ജന്മം കൂടി കിട്ടുന്നുണ്ട് ജഡഭരതനായിട്ട്. അങ്ങനെ അതിൽ അദ്ദേഹം പരമപദ പ്രാപ്തി നേടുന്നുണ്ട്. ആ ഒരു കഥയാണ് ഇവിടെ ഉള്ളത്. ഹരേ കൃഷ്ണ. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക്
അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല, ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അപ്പൊ ഈ ജന്മത്തില് നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടായില്ലെങ്കിലും വിഷമിക്കേണ്ട. ഭഗവത് സേവനത്തിൽ മുഴുകിയിട്ട് ഈ ജന്മം കഴിച്ചാല് അടുത്ത ജന്മത്തില് അദ്ദേഹം ഉത്തമ ഭക്തരൊക്കെ ദേവന്മാരായിട്ട് ജനിക്കുമെന്നാ പറയണേ. ആധ്യാത്മിക ദേഹമായിരിക്കും പിന്നെ അവർക്ക് ലഭിക്കാന്ന്. പിന്നെ അവിടെ ഇരുന്നു കൊണ്ട് ഈ ഭക്തി ചെയ്ത് മുഴുവനാക്കിയിട്ട് പരമപദ പ്രാപ്തി നേടാനും പറ്റും. അപ്പൊ എന്ത് വേണം? നിരന്തരമായിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുതകുന്ന ഉത്തമമായ മാർഗം. വീണ്ടും വീണ്ടും അതെന്നെ ഭഗവാൻ പറഞ്ഞു തരിക, നമ്മൾക്ക് ഉറപ്പ് വരാൻ വേണ്ടിയിട്ട്. ഏഴാമത്തെ ശ്ലോകം. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുധ്യജ മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. പറയാണ് ഭഗവാനെ ഏതു രൂപത്തിലാണ് എപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ടത്? ശ്യാമസുന്ദര രൂപത്തില്, ദ്വിഭുജ രൂപത്തിലാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നിയത കർമ്മമായിട്ടുള്ള നമ്മുടെ ഒക്യുപേഷണൽ ഡ്യൂട്ടീസ് എന്താണോ അത് നമ്മൾ ചെയ്യാം. ഇപ്പൊ അർജുനന് ഇപ്പൊ ഈ വേളയില് യുദ്ധമാണ് വേണ്ടത്. അതാ അർജുനനോട് പറയണേ, നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുക എന്നെ ഓർത്തുകൊണ്ട്. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും പിന്നെ മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോഴും മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിക്കുക. അങ്ങനെ ഇരുന്നാല് നമുക്കും ഭഗവാനെ പ്രാപിക്കാം. ഷുവറാണ്, ഡെഫിനറ്റ്ലി എന്നാ ഭഗവാൻ പറഞ്ഞ, ഒരു സംശയവും വേണ്ട. കാം കർത്തേ രഹോ നാം ജപത്തേ രഹോ, അത്രേ വേണ്ടു. എല്ലാ ജോലിയും നമ്മൾക്ക് ചെയ്യാം. ചെയ്യുന്ന സമയത്തും ഭഗവത് സ്മരണ ഉണ്ടാവുക, ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക, അത്രയ്ക്കേ വേണ്ടൂ. ഇപ്പോ തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാനൊന്നും ഭഗവാൻ പറയുന്നില്ല, ആരെയും പ്രേരിപ്പിക്കുന്നില്ല. പ്രവൃത്തികളോടൊപ്പം തന്നെ ഭഗവത് സ്മരണ പുലർത്തുക, അത്രേ വേണ്ടൂ. ഭൗതിക കൽമഷങ്ങളൊന്നും ബാധിക്കാതെ മനോബുദ്ധികളെയൊക്കെ ഭഗവാനിലെ ഏകാഗ്രമാക്കാൻ സാധിക്കണം. അന്തേ നാരായണ സ്മൃതി ഉണ്ടാവും അപ്പോള്. ഹരികൃഷ്ണ. ഇവിടുത്തെ കഥ പ്രഹ്ലാദന്റെയാണ്, അതെല്ലാവർക്കും അറിയാം അല്ലെ? വസന്തമാതാജി ഇത് പറയണോ? കേട്ടില്ല. എല്ലാവർക്കും അറിയാവുന്ന പിന്നെ പറയണ്ടല്ലോ, അറിയായിരിക്കും എല്ലാവർക്കും. അതെ, പ്രഹ്ലാദിന്റെ കഥ. പ്രഹ്ലാദ്, അതെ, അസുരക്കുട്ടിയാണ് പ്രഹ്ലാദ്. കൂടെയുള്ള അസുരക്കുട്ടികളെ മുഴുവനും നാരായണന്റെ ആ മഹത്വം പറഞ്ഞു കൊടുത്ത് അവരെയും ഭക്തരാക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്താം. നമ്മുടെ കർമ്മം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് മാലയില്ലെങ്കിലും നമുക്ക് അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമ്പോ ചെടി നനയ്ക്കുമ്പോ ഒക്കെ നമുക്ക് നാമം ജപിക്കാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമ ഉത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പൊ കൃഷ്ണലോകമുണ്ട് അല്ലേ, ഭഗവാന്റെ ധാമം, അവിടേക്ക് നമുക്ക് എത്തണം. 8. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാന്റെ ആ പരമമായിട്ടുള്ള ആ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, ആ സുപ്രീമസി, അതായത് ഭഗവാന്റെ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം, അത് ആരാണ് ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് ധ്യാനിക്കണത്,
ആരാണ് മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്? അപ്പോ ഈ ഭക്തി എന്ന് പറയുന്നത് നിരന്തരം വേണ്ട ഒരു പരിശീലനമാണ്. ഭക്തിയിൽ മുന്നേറണം എന്നുണ്ടെങ്കിൽ 2 ദിവസം ചെയ്തു പിന്നെ 4 ദിവസം ചെയ്തില്ല, അങ്ങനെയല്ല. മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. ദൃഢനിശ്ചയത്തോടെ നമ്മള് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയും. ഭഗവാൻ 2-ാം അധ്യായത്തിൽ ആ ഒരു വാക്കാ ഉപയോഗിച്ചേക്കണേ. അങ്ങനെ ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ആ മനസ്സ് ഭഗവാനിൽ രമിക്കണം. അങ്ങനെ സ്മരിക്കുമ്പോൾ അയാൾ നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കാനുള്ള എന്തെല്ലാം ടെക്നിക്സാ അല്ലെ ഭഗവാൻ പറഞ്ഞു തരുന്നത്? സൂത്രവിദ്യകൾ കുറെ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. 9 കവിം പുരാണമനുശാസിതാര മനോരണീയാം സമനുസ്മരേദ്യ സർവസ്യ ധാതാരമചിന്യ രൂപമാദിത്യവർണം തമസഃ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? വലിയൊരു ലിസ്റ്റാണ് അല്ലെ. ഭഗവാൻ സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവനിയന്താവാണ്. എല്ലാത്തിന്റെയും നിയന്ത്രിക്കണത് ഭഗവാനാ. അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനാണ് അല്ലെ. ഭൗതിക അനുമാനങ്ങൾക്കൊക്കെ അതീതനാണ്, അചിന്യ രൂപനാണ്. ഭഗവാൻ അനേകം രൂപങ്ങളുണ്ട്, അചിന്യ ശക്തികളുണ്ട് ഭഗവാന് അല്ലെ. ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ. ആദിത്യ തേജസ്വിയാണ് ഭഗവാൻ. ഭഗവാനിൽ നിന്നാണ് ഈ ബ്രഹ്മജ്യോതിസൊക്കെ വരുന്നത്. സൂര്യചന്ദ്രന്മാർക്കൊക്കെ പ്രകാശം കൊടുക്കുന്നത് ഭഗവാന്റെ തേജസ് കൊണ്ടാ. അങ്ങനെ തേജസ്വിയായിട്ടുള്ള വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനാണ് ഭഗവാൻ, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് അവിടുന്ന്. അങ്ങനെ ആ ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായിട്ടുള്ള സ്റ്റാറ്റസ് ഉണ്ടല്ലോ, അത് ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഭഗവാനെ ഈ ശ്യാമ ഇവിടെ കാണിച്ചിരിക്കണു അല്ലെ, ശ്യാമ സുന്ദര രൂപത്തില്, ശ്യാമ ഗോപരൂപ് എന്നാ ഗോപികമാര് പറയാ. ആ രൂപത്തില് നമ്മളിങ്ങനെ ഭഗവാനെ മനസ്സിൽ ഇങ്ങനെ ധ്യാനിക്കണം, എപ്പോഴും സ്മരിക്കണം. അങ്ങനെ വരുമ്പോ ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം പരിപൂർണമായി മനസ്സിലാക്കി ഭഗവാനെ സേവന നിരതരാകുമ്പോ, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുമ്പോൾ, അങ്ങനെ ജീവിതകാലം മുഴുവൻ ചെയ്താല് അന്ത്യകാലം ഭഗവത് സ്മരണയുണ്ടാവും, ഭഗവത് പ്രാപ്തിയും ഉണ്ടാവും. ഇവിടെ എല്ലാ പേരും ഭഗവാൻ വിഷ്ണുവിനെ സ്മരിക്കണത് അല്ലെ, ധ്യാനിച്ചിരിക്കണത്. ബ്രഹ്മാവാണെങ്കിലും ഇവിടെ പാർവതി പരമേശ്വരന്മാരാണെങ്കിലും ഒക്കെ വിഷ്ണുവിനെ തന്നെയാണ് അവരൊക്കെയും ധ്യാനിച്ചിരിക്കുന്നത്. 10 പ്രയാണകാലേ മനസാചലേന ഭക്തിയായുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദംബരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ എന്താ വീണ്ടും പറയണത്? മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ടിരിക്കുക എന്ന് പറഞ്ഞാ യോഗിയായിട്ട് ദണ്ട് പിടിച്ചിരിക്കണമൊന്നും വേണ്ട. ഭഗവാനില് മനസ്സ് ഊന്നിക്കൊണ്ട് ഇരിക്കാൻ കഴിയുക, ഭഗവത് സ്മരണയോടെ സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ ഉറപ്പിച്ചിട്ട് എന്ന് പറയാ. അപ്പൊ പ്രാണവായുവിനെ ഉയർത്തി ജീവന് പരമപുരുഷനെ പ്രാപിക്കാം. അത് യോഗികളുടെ ഒരു മാർഗാണ്. നമുക്കിപ്പോ അത്രയ്ക്കൊന്നും പ്രാണനെ ഉയർത്താനൊന്നും സാധിച്ചില്ലെങ്കിലും പരിപൂർണ ഭക്തിയോടെ ഭഗവത് സ്മരണയോടെ ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണയോടെ അന്ത്യകാലം ചെയ്യാണ്, മരണസമയത്ത് സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭഗവാനെ പ്രാപിക്കാം. ഇവിടെ കാണിച്ചിരിക്കുന്നത് അജാമിളന്റെ കഥയാണ്. വസന്തമാതാജി അജാമിളന്റെ പറയണോ? ഹരേ കൃഷ്ണ മാതാജി. സമയം എല്ലാ ശ്ലോകവും എടുക്കുവോ? എല്ലാ ശ്ലോകവും എടുക്കില്ല. അതെന്തും ചോദിച്ചു. അപ്പൊ സമയം പോവത്തില്ലേ? സമയം പോകുന്നു മാതാജി. അപ്പൊ കഥ വേണ്ടല്ലോ. വേണ്ട. ആദ്യം കേറിയവർക്ക് അപ്പൊ അറിയണ്ടേ മാതാജി? ഏതാ? അല്ല, അറിയാമത്തവരുണ്ടോ? എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ ഭാഗവത്തിലെ കഥ. അറിയാമത്തവരുണ്ടേ പറഞ്ഞു ഉണ്ടോ? ആരെങ്കിലും അറിയാം? പഠിച്ചത് കൊണ്ടല്ലേ. അന്നേരം മാതാജി പറഞ്ഞു. മാതാജി
അത് ഹരേ സമയം കൃഷ്ണ പോകും മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ കന്യാകുബ്ജം എന്നുള്ള ദിക്കില് അജാമിളൻ എന്ന പേരായിട്ട് ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ ധർമ്മങ്ങളൊക്കെ വിട്ടിട്ട് ഒരു വേശ്യാലമ്പടനായി തീരാണ്. തന്നെയല്ല, വഴിപോക്കരെ തട്ടിപ്പറിച്ചും ഹിംസിച്ചും മോഷണം ചെയ്തോട്ടൊക്കെ അജാമിളൻ അവളെ പോഷിപ്പിക്കാൻ തുടങ്ങി. അവളിലോ 10 പുത്രന്മാരുണ്ടായി. 10ാമത്തെ പുത്രന് നാരായണൻ എന്ന് പേരിട്ടു, പൂർവ്വഭാഗ്യം കൊണ്ട് എപ്പോഴോ. അങ്ങനെ ആ പുത്രനിലോ വലിയ പ്രീതിയ പ്രേമാണ്. അങ്ങനെ വൃദ്ധനായി. ആ കുട്ടിയുടെ ലീലകളൊക്കെ കണ്ട് ഇങ്ങനെ സന്തോഷിച്ചു. എന്തു ചെയ്യുമ്പോഴും ആ ബാലനെ തന്നെ ചിന്തിച്ചു മറ്റൊന്നും അറിയാതെ ഇങ്ങനെ ദിവസങ്ങൾ നയിച്ചു. തനിക്ക് മൃത്യു ആസന്നമായത് പോലും അദ്ദേഹം അറിയണില്ല. അങ്ങനെ യമ കിങ്കരന്മാര് വരികയാണ്. അവിടെ ഉണ്ട്, യമകിങ്കരന്മാര് വരുന്നു. യമകിങ്കരന്മാര് വന്നപ്പോഴ പിടിച്ചു വലിക്കാൻ തുടങ്ങിയപ്പോഴാ അറിയണത്. അപ്പോ നാരായണ എന്ന് ഭയത്തോടെ ആ താഴെയുള്ള മകനെ വിളിക്കുകയാണ്. അങ്ങനെ നാരായണ എന്നുള്ള ആ വിളി കേട്ടപ്പോഴ് ഭഗവത് പാർഷദന്മാര് വരികയാണ്. ഭഗവത് പാർഷദന്മാര് വന്നിട്ട് ഇവരോട് കിങ്കരന്മാരോട് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ ഇദ്ദേഹത്തെ കൊണ്ടുപോണേന്ന്. അപ്പൊ ഇദ്ദേഹം ഒരുപാട് പാപകർമ്മങ്ങള്, നീചമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ഇത് അപ്പോ ഇദ്ദേഹം അവര് പറയാണ്, ഇവനൊരു ബ്രാഹ്മണനായിരുന്നു, വേദശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, വ്രതങ്ങളെ അനുഷ്ഠിച്ചിട്ടുണ്ട്, സർവഭൂതങ്ങളെ സുഹൃത്തൊക്കെ ആയിരുന്നു. പക്ഷെ ഒരിക്കല് പുഷ്പഫലങ്ങളെല്ലാം എടുക്കാൻ വനത്തിൽ പോയി മടങ്ങി വരുന്ന സമയം ഒരു ദാസിയെ കണ്ട് മോഹിതനായി. പിന്നീടോ ധർമ്മത്തെയും സ്വപത്നിയെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അവളെ പോഷിപ്പിക്കാനായിട്ട് എന്താ അധർമ്മവും ചെയ്യാൻ മടിയില്ലാണ്ട് അനവധി കാലം അങ്ങനെ ചെയ്തു. അവനെ ശുദ്ധനാക്കാനാ ഞങ്ങൾ കൊണ്ടോണേ എന്ന് പറഞ്ഞിട്ട് യമകിങ്കരന്മാര് വന്നു. അപ്പൊ ഭഗവത് കിങ്കരന്മാരെന്താ പറയണേ, ധർമ്മരഹസ്യം അറിഞ്ഞിട്ട് എല്ലാവരും ശാസിക്കേണ്ടവര് പോലും അതറിയാതെ അക്രമം ചെയ്യാൻ തുടങ്ങുകയാണ്. ഇപ്പൊ ഈ അജാമിളൻ ഈ ജന്മത്തിലേതിന് മാത്രമല്ല, കോടി ജന്മങ്ങളിലെ മഹാപാപങ്ങൾക്കെല്ലാം പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. എന്താ കാരണം? ഇദ്ദേഹം ഭഗവാന്റെ ജഗന്മംഗളമായ തിരുനാമം ഉച്ചരിച്ചുവല്ലോ. അതിലൊരക്ഷരം ഉച്ചരിച്ചാൽ തന്നെ മതി, അല്ലേ? നാരായണ എന്നിപ്രകാരം 4 അക്ഷരങ്ങളും പൂർണ്ണമായിട്ട് ഉച്ചരിച്ചു. ഏത് മഹാപാപിയും അവിടുത്തെ തിരുനാമ ഉച്ചാരണത്താലെ ശുദ്ധരായി തീരും എന്ന്. മറ്റൊരു പ്രായശ്ചിത്തവും ഇതുപോലെ പാപവാസനയെ ആത്യന്തികമായി നശിപ്പിക്കില്ല എന്ന്. അപ്പോ പുത്രനെ വിളിക്കല്ലേ ചെയ്തത് എന്ന് ശുദ്ധനാമല്ലല്ലോ എന്ന് പറയാണ്. അപ്പോ പറഞ്ഞു, ഭഗവാന്റെ നാമം അറിഞ്ഞോ അറിയാതെയോ എങ്ങനെ ഉച്ചരിച്ചാലും സർവപാപങ്ങളെയും സമൂലം നശിപ്പിക്കും എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഈ വൃത്താന്തമൊക്കെ കേൾക്കുകയാണ് ഈ അജാമിളൻ അവിടെ കിടന്നുകൊണ്ട്. എല്ലാം തോന്നി, ആ കഷ്ടം, ഞാൻ എന്താ ഇപ്പൊ ചെയ്ത്? പതിവ്രതയായ പത്നി, വാത്സല്യനിധികളായ മാതാപിതാക്കള് എല്ലാരെയും ഉപേക്ഷിച്ചു, വെറും ഒരു കുലടയെ ആശ്രയിച്ചില്ലേ? സർവധർമ്മങ്ങളും ഭഗവത് ആരാധനയും വിട്ട് നീചമായ ജീവിതം നയിച്ചില്ലേ? എന്നിട്ടും എന്നില് ഭഗവാൻ ദാ കരുണ കാണിക്കുന്നുണ്ടല്ലോ, അല്ലേ? അങ്ങനെ മരണസമയത്ത് തിരുനാമം ജപിക്കാൻ തോന്നിയത് കാരണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം യമകിങ്കരന്മാരൊക്കെ മടങ്ങിപ്പോയി. അദ്ദേഹം ഇവിടെ ഹരിദ്വാരത്തേക്ക് പോയി 12 വർഷം അവിടെ തപസ്യ ചെയ്തു. അങ്ങനെ ഇവിടെ കാണുന്നുണ്ട്, അല്ലേ? ഭഗവത് കിങ്കരന്മാര് വിമാനമായി വന്നിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോവാണ്. അങ്ങനെ അദ്ദേഹം നിത്യാനന്ദം പ്രാപിച്ചു. അങ്ങനെ അദ്ദേഹം അങ്ങനെ മകനെയാണ് വിളിച്ചത്. എന്നിട്ട് പോലും അപ്പൊ ശ്രദ്ധാപുരസ്സരം ഭഗവാന്റെ നാമങ്ങള് ഉച്ചരിച്ചാലത്തെ ഫലം എന്തായിരിക്കും, അല്ലേ? അതാണ് ഇവിടെ കാണിക്കുന്നത്. ഹരേ കൃഷ്ണ. 14ാമത്തെ ശ്ലോകം. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഭഗവാനെ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? എപ്പോഴും, അല്ലെ? നിരന്തരം ഭക്തിയുത സേവനം ചെയ്യണം, സ്ഥിരചിത്തതയുണ്ടാവണം, എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ കഴിയണം. ഒരു ഭക്തൻ, ഭക്തി യോഗമാണ് ഈ ശ്ലോകം പറയുന്നത്. ഇപ്പൊ ഭക്തൻ വൃന്ദാവനത്തിലോ ബദരിയിലോ ഒന്നും താമസിക്കണമെന്നില്ല. എവിടെയാണെങ്കിലും ഭക്തിപൂർവമായ സേവനം കൊണ്ട് അവിടം വൃന്ദാവനമാക്കാൻ സാധിക്കും എന്നാണ്. ഹരേ കൃഷ്ണ.
15 മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇവിടെ രണ്ടാമത്തെ വരി നോക്കൂ. ദുഃഖാലയം അശാശ്വതം എന്നാ പറഞ്ഞേക്കണേ. ഈ ഭൗതിക ലോകത്തിന്റെ പേരാ ദുഃഖാലയം, അല്ലെ? ദുഃഖാലയം അശാശ്വത. ഇവിടെ ശാശ്വത അല്ല ആരും. അതാ ഇവിടെ പറയണേ, ദുഃഖാലയം അശാശ്വതം. അപ്പോ ഭക്തി യോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ചവർക്ക് പരിപൂർണത നേടാൻ പറ്റും. അങ്ങനെയുള്ളവർക്ക് വീണ്ടും ഈ ദുഃഖപൂർണവും അസ്ഥിരവുമായ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ട. ഇവിടെ ഒരു അമ്മ പഴങ്ങള് പഴക്കച്ചവടക്കാരിയാണ്. അപ്പോ ഗോകുലത്തിലേക്ക് വരുമ്പോ കൃഷ്ണൻ ഒരു പിടി അരി വാരിക്കൊണ്ടുവന്നിട്ട് വരികയാണ്. അപ്പോ ഭക്തിയോടെ സ്നേഹത്തോടെ ഈ അമ്മ എല്ലാ പഴങ്ങളും കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴോ കൊട്ട നിറയെ രത്നങ്ങള്. ഭഗവാന് എന്തെങ്കിലും നമ്മൾ കൊടുത്താൽ അതിന്റെ 1000 മടങ്ങ് ഭഗവാൻ തിരിച്ചു നൽകും, അല്ലേ? സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിച്ചാല്. 16ാമത്തെ ശ്ലോകം. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യത്തെ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം, അതായത് ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളതുവരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സ്ഥലങ്ങൾ ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. അപ്പൊ പാതാളം മുതൽ ബ്രഹ്മലോകം വരയ്ക്കും ഭൗതിക ലോകം തന്നെയാണ്. ജനിമൃതികളും ദുഃഖങ്ങളും ഉണ്ട് അവിടെയൊക്കെ. ഇപ്പൊ ഭൗതിക പ്രപഞ്ചത്തിന്റെ നാശത്തിലെ കൽപ്പാന്തത്തിലെ പിന്നെ എല്ലാം അവിടെ നിശ്ചലമാവും, എല്ലാം നശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഭഗവാന്റെ പരമപദത്തിൽ എത്തിയവർക്ക് പിന്നീട് ജന്മം എടുക്കേണ്ടതില്ല. 21 അവ്യക്തവാക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതി യം പ്രാപ്യന നിവർത്തന്തേ തഥാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. അപ്പൊ ഭഗവാന്റെ പരമധാമം എങ്ങനെയുള്ളതാണ്? വേദാന്തികൾ പറയുന്നുണ്ട് അവ്യക്തമാണ്, അക്ഷയമാണ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. പരമമായ പ്രാപ്യസ്ഥാനവുമാണ് അത്, അല്ലെ? അവിടെ ഒരിക്കൽ എത്തിച്ചേർന്നാല് പിന്നെ മടങ്ങി വരേണ്ടതില്ല എന്നാണ്. അപ്പോ എന്താ ചിന്താമണി ധാമം? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിന്റെ പേരാ. സർവ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് എന്നാണ് ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിത പറയണത്. മണിമന്ദിരങ്ങൾ നിറഞ്ഞതാണ് അവിടം. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന ലക്ഷക്കണക്കിന് കൽപ്പവൃക്ഷങ്ങളുണ്ട് അവിടെ. ലക്ഷക്കണക്കിന് സുരഭി പശുക്കളുണ്ട്. ഒരിക്കലും പാല് പറ്റില്ല. 1000 ലക്ഷ്മിമാരാൽ പരിസേവിതനായിട്ട് ഗോവിന്ദനുണ്ട്. അതാ ഇവിടെ കാണുന്ന ഭഗവാന്റെ ലീലകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, അല്ലെ? ഗോലോക വൃന്ദാവനത്തിലാ ഇതാ കാണണേ ഇവിടെ. ഹരേ കൃഷ്ണ. 28 വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ ഭക്തിയോഗത്തിലേക്ക് വന്നു എന്ന് വെച്ചിട്ട് ഈ വേദ പഠനം, ദാനം, യജ്ഞം, കാമ്യകർമ്മങ്ങൾ എന്നിവയൊക്കെ പുണ്യത്തിന് വേണ്ടി ചെയ്യുന്നതാ. അങ്ങനെയുള്ള പുണ്യങ്ങളൊന്നും നഷ്ടപ്പെടാനൊന്നും പോണില്ല ഭക്തി യോഗത്തിൽ വന്നു എന്ന് വെച്ചിട്ട്. മറിച്ച് ഭഗവത് സേവനം കൊണ്ട് തന്നെ ഈ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. മാത്രല്ല അവസാനമായാൽ സനാതനമായ പരമധാമത്തില് എത്തുകയും ചെയ്യും. അപ്പൊ ഏതാ പിന്നെ നല്ലത്? കർമ്മകാണ്ഡി ആവണ്ട, അല്ലെ? വേദത്തിലെ കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞ പോലെയുള്ള ഫലോദിഷ്ട കർമ്മങ്ങള് അതൊന്നും ചെയ്യേണ്ടതില്ല. ഭക്തി യോഗം കൊണ്ട് തന്നെ എല്ലാ പുണ്യഫലങ്ങളും കിട്ടും, ഭഗവത് ധാമത്തിൽ എത്തുകയും ചെയ്യാം എന്നാണ് ഇവിടെ പറയണത്. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ടു കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ കൃഷ്ണാവബോധത്തിലേക്ക് വന്നാല് പിന്നെ ആശ്രമധർമ്മങ്ങളൊന്നും കർക്കശ വ്രതങ്ങളൊന്നും വേണമെന്നില്ല. അപ്പൊ ഏതൊക്കെയാ 4 ആശ്രമം? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതെ. അപ്പൊ അതിലെ വ്യവസ്ഥകളൊന്നും പിന്നെ വേണ്ട. കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത അതാ. എപ്പോഴും ഭഗവത് സേവന നിരതരായാൽ മാത്രം മതി. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ
ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെക്കുറിച്ച് എല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അപ്പൊ നമ്മൾക്ക് നമ്മുടെയൊക്കെ ഉള്ളിൽ കൃഷ്ണ പ്രേമമുണ്ട്, ദൈവികതയുണ്ട്. അതൊക്കെ ഇങ്ങനെ മൂടിക്കിടക്കുകയാണ്. അതൊന്ന് പ്രബലമാക്കുകയേ വേണ്ടൂ, അല്ലേ? അപ്പൊ അതൊക്കെ വരുമ്പോ അപ്പൊ നമുക്ക് എല്ലാ സംശയങ്ങളും നീങ്ങി ഭഗവാനെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. അപ്പൊ ജ്ഞാനം ആർജിക്കാനും സാധിക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. ഭഗവത്ഗീത ഇപ്പൊ നമ്മൾ ഏതാണ്ട് പകുതി ആവാറാവണു അല്ലേ പഠിച്ചിട്ട്. ഇപ്പൊ താല്പര്യമായി വന്നു അല്ലേ? ഇനി കൂടുതൽ അറിയണം എന്ന് ആഗ്രഹമാവും. അങ്ങനെ അപ്പൊ അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമഭാവമുള്ളവാവും. ജീവിതത്തിന്റെ ഈ പരിപൂർണാവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അപ്പോ ഈ കൃഷ്ണാവബോധത്തിന്റെ ഉച്ചകോടിയിൽ വരുമ്പോ ഭഗവാൻ കൃഷ്ണനോട് ഇങ്ങനെ പരമപ്രേമ ഭക്തി ഉണ്ടാവും. അതാണ് ജീവിതത്തിന്റെ പരിപൂർണ അവസ്ഥ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം ഉണ്ടല്ലോ, ആ കൃഷ്ണലോകം, അവിടേക്കുള്ള എൻട്രി ടിക്കറ്റ് അപ്പോഴാ കിട്ടുള്ളൂ. അവിടെയാണ് അയാൾ ശാശ്വതമായിട്ട് ആനന്ദിക്കുന്നതും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പൊ ഗോപി ചന്ദനത്തിന്റെ വിശേഷതകളായി ഇപ്പൊ ഇവിടെ പറയണേ. ഗോപി ചന്ദനം എന്ന് പറയുന്നത് ദ്വാരകയിലെ മണ്ണാണ്. ഇങ്ങനെയാണ് ഗോപി ചന്ദനം തൊടുക അല്ലെ? ഭഗവാന്റെ 2 പാദങ്ങളാ വരച്ചേക്കണേ. ഇവിടെ ഇല പോലെ കാണുന്നത് ഒരു തുളസിയാ. അപ്പൊ ഗോപി ചന്ദനം ധരിച്ചാല് ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. ഗോപി ചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാള് എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാവും. മഹാത്മ്യം കേട്ടാൽ തന്നെ മതി. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. എന്തൊക്കെയല്ലേ ബെനിഫിറ്റ്സ്? കുറേ ഉണ്ട്. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോവും. ഗോപീചന്ദനം ധരിക്കണ ആള് ഭഗവത് ധാമത്തിലേക്കാ പോവുക അല്ലേ? അപ്പൊ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേട്ടാൽ തന്നെ കർമ്മബന്ധനങ്ങളും ഒന്ന് മുക്തനായി. ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം, 1000 അശ്വമേധ യജ്ഞങ്ങളുടെ ഫലം ഒക്കെയാണ് അല്ലെ? യമരാജനെ പേടിക്കേണ്ട, ഭഗവത് ധാമം കിട്ടുകയും ചെയ്യും. ഗർഗസംഹിതയിൽ പറഞ്ഞിട്ടുള്ളതാ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ചോദിക്കൂ. ക്വസ്റ്റ്യൻ നോക്കണ്ടേ? ഒന്നാമത്തെ ക്വസ്റ്റ്യന് ആൻസർ എഴുതി ഒരു വായിക്കൂ. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാം? എന്തൊക്കെയാണ്? ഇല്ലയോ ഭഗവാനെ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്താണ്? ഫലോദിഷ്ട കാരണം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചവും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ ആ ദേവത എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവനത്തിൽ നിരതനായവർക്ക് മരണവേളയിൽ അങ്ങേ എങ്ങനെ അറിയാൻ കഴിയും? ഇതൊക്കെയാണ് അർജുനൻ ഭഗവാനോട് ചോദിച്ചത്. ഉത്തരം എഴുതി ഒരു വായിക്കൂ. വായിച്ചോ? ആരെങ്കിലും വായിച്ചോ? ഹരേ കൃഷ്ണ മാതാജി. വേറെ ആരെങ്കിലും വായിക്കട്ടെ മാതാജി. അതെ, ഉത്തരം എഴുതി ഒരു വായിക്കൂ. ആരെ എഴുതിയില്ലേ ക്ലാസ്? ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഹേ കൃഷ്ണ, ഹേ ഭഗവാനെ, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ? ചോദ്യം വായിക്കണ്ട, ചോദ്യമല്ല, ഉത്തരം വായിച്ചോളൂ. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം. അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. അതെ. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി ആധ്യാത്മം എന്ന് പറയപ്പെടുന്നു. അതെ. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അതെ. ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അതെ. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമെന്നും അതെ
സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അല്ലെങ്കിൽ കൃഷ്ണൻ അതിയജ്ഞൻ എന്നും അതെ പറയപ്പെടുന്നു. അതെ. അടുത്ത ചോദ്യം. മരണസമയത്ത് എന്നെ തന്നെ അല്ല ശ്ലോകം ഇത്രയുണ്ടല്ലോ 8:8 മാതാജി. എന്താണ് ശ്ലോകം ഭഗവാൻ 8:8 പറയുന്നത്? ശ്ലോകം ആ, 8:8 ശ്ലോകം 8:8. എന്താണ് ഭഗവാൻ ആരെങ്കിലും പറയുന്നത്? പറയട്ടെ മാതാജി, എന്താ ഹരേ പറയണേ? കൃഷ്ണ. വേറെ ആരെങ്കിലും പറ. വേറെ എന്നെ ആരെങ്കിലും പറയട്ടെ. എന്നെ പരമ എന്നെ ദിവ്യോത്തമ പരമ പുരുഷനായി ദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ വ്യതിചലിക്കാതെ തുടർച്ചയായി തുടർച്ചയായി എന്നെ എന്നെ ഒരാള് മനസ്സിൽ ഒരാള് സ്മരിക്കുന്നത്, പറ. അല്ലെങ്കിൽ പറയുക, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അതെ. ഭഗവാൻ പറഞ്ഞു. അടുത്തത്. പിന്നെ നല്ല ഭഗവാൻ പരമപുരുഷനെ എങ്ങനെ ധ്യാനിക്കണമെന്ന് ഭഗവാൻ ഇഷ്ടമുള്ള ആ. ശ്ലോകത്തിൽ പറയുന്നത്. അവിടെ സർവജ്ഞ കൊറേ ലിസ്റ്റ് പോലെ പറയുന്നുണ്ട്, കൊറേ ഐറ്റം പറഞ്ഞിട്ടുണ്ട് അവിടെ അല്ലേ? സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്ത്രാവും ആ. അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ആ. ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യ രൂപനും ഭൗതിക പ്രവൃത്തിക്ക് അതീതനും ഉം. ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ഉം. അത്രയല്ലേ പറയുന്നത്? അതെ. ദിവ്യനാണ് ഭഗവാൻ. പിന്നെ അതുപോലെ അടുത്തത്. പ്രവൃത്തിക്ക് അതീതനുമാണ്. ഉം. ഭൗതിക ലോകം എന്താണെന്ന് ഭഗവാൻ 8:15 പറയുന്നത്. ഭൗതിക ലോക. ഭക്തിയോഗമുണ്ട്. എന്താണ്? യോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ എന്താണ്? വായിക്കട്ടെ മാഡം. ഭൗതിക പ്രപഞ്ചം അസ്ഥിരമാണ്. ഇവിടെ ജനനം, മരണം, വാർദ്ധക്യം, ആ, രോഗം എന്നിവ ദുഃഖാലയം അശാശ്വതം ആണ് അല്ലേ? ഭൗതിക പ്രപഞ്ചത്തിനെയല്ലേ ചോദിച്ചത്? ഭൗതിക ലോകം. അതെ. ആ, ദുഃഖാലയം അശാശ്വതാണ്. കാരണവും അസ്ഥിരപൂർണമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ആ, കൃഷ്ണലോകം പ്രാപിച്ച ആള് അല്ലേ? പിന്നെ അതെ. ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരില്ല. അടുത്ത ചോദ്യം. ഭഗവാന്റെ പ്രത്യേകതകൾ. ആ, എന്താ പ്രത്യേകതകള്? 8:21. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനമെന്ന് അറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതും ഇല്ലാത്തതുമാണ് ഭഗവാന്റെ പരമധാമം. അല്ലേ മാതാജി? അതെ, ചിന്താമണി ധാമാണ് എന്നൊക്കെ പറഞ്ഞില്ലേ? സർവാഭിലാഷം നിറവേറ്റുന്ന കൽപ്പവൃക്ഷങ്ങള്, സുരഭി പശുക്കള്, 1000 ലക്ഷ്മിമാരാൽ പരിസേവിതനായിട്ടുള്ള ഗോവിന്ദൻ ഒക്കെ ഉണ്ട്. പിന്നെ അടുത്തത്. ഗോപീചന്ദനം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? ആ, യമദൂതന്മാര് വരില്ല, കൊറേ ഉണ്ട് അല്ലേ? ഗോപീചന്ദനം ഫലം ലഭിക്കും. ഗോപീചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. പിന്നെ അത്ര എഴുതിയുള്ളൂ, ബാക്കി എഴുതിയില്ല. ഗംഗാസ്നാനത്തിന്റെ ഫലമുണ്ട്. 1000 യജ്ഞദാനങ്ങളൊക്കെ ചെയ്തതിന്റെ ഫലമുണ്ട്. ഭഗവത് ധാമം ലഭിക്കും. അതെ അതെ. പിന്നെ അടുത്തത് കഴിഞ്ഞോ? ശ്ലോകം 8:28 എന്താണ് പറയുന്നത്? ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അതെ. അദ്ദേഹത്തിന്റെ പേര് പരമപദപ്രാപ്തി. പിന്നെ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ഏതാണ്? ഭക്തിയോഗം. ഭക്തിയോഗത്തിലാ വരിക. മാതാജി ഇടയ്ക്ക് ഞങ്ങൾക്ക് മാതാജി ഒരെണ്ണത്തിന്റെ ക്വസ്റ്റ്യൻ നോക്കിയില്ലായിരുന്നു. ഏതാ പറയൂ? ആറിന്റെ ഏതാ ക്വസ്റ്റ്യൻ വായിക്കൂ. ഭഗവാന്റെ ധാമത്തിന്റെ പേരെന്ത്? അല്ല, പ്രത്യേകത. അഷ്ടാംഗയോഗയുടെ 8 പടികൾ ഏതെല്ലാം? യമം, നിയമം, അഷ്ടാംഗയോഗയുടെ 8 സ്റ്റെപ്സാ. യമ, നിയമ, ആസന, പ്രാണായാമ, എന്തോ ഒരാള് പറഞ്ഞേ മനസ്സിലാവില്ല. അവിടെ പറഞ്ഞിട്ട് ആസനം, പ്രാണായാമം. ഒന്ന് ആദ്യം തന്നെ മാതാജി. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അതെ. രണ്ടാമത്തത്, ബദ്ധനായ ആത്മാവിന്റെ ഉറ്റ ശത്രുവും മിത്രവും ആരാണ്? മനസ്സ്. അല്ല, ഇന്നലത്തെ ചാപ്റ്ററിന്റെ ആണോ പറയാത്തത്?
അതിന്റെ അന്ന് അധ്യായം 6 ധ്യാനയോഗം. ആ എല്ലാം കൂടി കൂട്ടി പറയാനൊന്നും എഴുതാൻ പറ്റില്ല. പറഞ്ഞോളൂ വായിച്ചോളൂ. ആർക്കെല്ലാം യോഗിയാവാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്. ആർക്കാ? ഇന്ദ്രിയ സുഖത്തിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനാവില്ല. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. 4 കാര്യങ്ങള് ആണ് പറയണേ. അടുത്തത് സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാമെന്നാണ് ഭഗവാൻ പറയുന്നത്. യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും മനസ്സിനെ കീഴടക്കാം. പരിശീലനം കൊണ്ടും വിരക്തി കൊണ്ടും മനുഷ്യനെ കീഴടക്കാം. പിന്നെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാത്തിലും ഉത്തമ യോഗി. അതല്ലല്ലോ. യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം അതാണ് ശേഷം നേതൃത്വമുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ ജന്മമെടുക്കുന്നു. വസന്ത മാതാജി, നമ്മുടെ സമയം കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് വായിക്കുന്ന യോഗികളിൽ വച്ച് ഉത്തമനായ യോഗി ആരാണെന്നാണ് ഭഗവാന്റെ അഭിപ്രായം. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും. എന്നോട് ദൃഢതമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. കഴിഞ്ഞില്ലേ? പഞ്ചതത്വ മഹാമന്ത്രം അതൊക്കെ അറിയാമല്ലോ. പിന്നെ മഹാമന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? മഹാമന്ത്രം ചൊല്ലുമ്പോൾ അന്തരംഗ മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ? ഓക്കെ മാതാജി. ഒരു മിനിറ്റ് കേട്ടോ. കിട്ടി മാതാജി, കിട്ടിയോ? കിട്ടി മാതാജി. താങ്ക് യു മാതാജി. പ്രണാം മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ക്ലാസ്സിലെ എല്ലാരും ലീവ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. മാതാജി ആയില്ലല്ലോ. ഇല്ലേ? ഹരേ കൃഷ്ണ. ഹോസ്റ്റ് ആക്കിയാണ് മാതാജി. ഹോസ്റ്റ് ആക്കിക്കോളൂ. ഹോസ്റ്റല്ലേ ആവേണ്ടത്. ഓക്കെ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ ശരിയായോ? ശരിയായി മാതാജി. ശരിയായി കേട്ടോ. ഓക്കെ ലീവ് ചെയ്യാട്ടോ. ഹരേ കൃഷ്ണ. ഇനി ഇതിനകത്ത കയറണ്ട. അവര് അടുത്ത ക്ലാസ്സുകാര് ലീവ് ആൻഡ് ജോയിൻ കാണിക്കുന്നു മോളെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ലോഡാവുന്നില്ലല്ലോ. ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പരമപദപ്രാപ്തി. നമ്മളിന്ന് ഭഗവാൻ എന്റെ അടുത്ത് എങ്ങനെയാണ് എത്താൻ പോണെന്നുള്ളതാണ് പഠിക്കാൻ പോണത് കേട്ടോ. ഹരേ കൃഷ്ണ. അതാണ് പരമപദം എന്ന് പറയുന്നത്. ശരി, ഞാൻ യൂട്യൂബ് ലൈവ് ഇടാം. ആരെങ്കിലും ഒന്ന് ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ
ഹരേ ഹരേ കൃഷ്ണ. രാമ ഒരു മിനിറ്റ്. രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഒരു രാമ മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. എന്തോ എനിക്ക് ഇത് ലൈവ് ഇടാനായിട്ട് സാധിക്കുന്നില്ല ഇതില്. ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യൂ. കൃഷ്ണ മാതാജി ലൈവ് ആയിട്ടുണ്ടല്ലോ. ആയിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അപ്പൊ ഞാൻ ഓക്കെ. അപ്പൊ ലൈവ് മാതാജി, മറ്റേ മാതാജി ലൈവ് ക്ലോസ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പൊ അത് കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ചെക്ക് ചെയ്യൂ മിനി മാതാജി. മിനി മാതാജി യൂട്യൂബിൽ പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്യൂ. ചിലപ്പോ അത് ഓടിക്കൊണ്ടിരിക്കണ്ടാവും. മറ്റേ മാതാജി ലൈവ് ക്ലോസ് ചെയ്തിട്ടുണ്ടാവില്ല. ഒന്ന് നോക്കി നോക്കും. അപ്പൊ ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് രണ്ടാമത് ഇടാം മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. കട്ട് ചെയ്യണമെങ്കിൽ ഇപ്പൊ ഞാൻ സ്റ്റോപ്പ് ഷെയർ കൊടുത്താലാണ് എനിക്ക് ലൈവ് കിട്ടുള്ളൂ.